അസ്സലാമു അലൈക്കും, നമസ്കാരം, വെൽക്കം ടു ജസ്നാസ് കുക്കിംഗ് വേൾഡ്. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷവർമയുടെ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ഷവർമ ഉണ്ടാക്കാറ് കുബൂസ് ഉപയോഗിച്ചിട്ടാണല്ലോ, ഇത് നമ്മൾ റൊട്ടി ഉപയോഗിച്ചിട്ടാണ് ഷവർമ ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റി റൊട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഷവർമ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ റൊട്ടിയുടെ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ റൊട്ടിക്ക് വേണ്ട മാവ് ഒന്ന് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിതിൽ ഈസ്റ്റ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ റൊട്ടിയാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഈസ്റ്റിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത് വെള്ളമല്ല, വെള്ളത്തിന് പകരം ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ അളവ് എങ്ങനെയെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ 1 മുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്, 1 പകുതി തേങ്ങയുടെ പാല്. അപ്പോൾ നമ്മൾ പൊടി എടുക്കുന്നതിനനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ എടുത്താൽ മതി, ഒരുപാട് വെള്ളമൊന്നും ആക്കണ്ട. അപ്പോൾ ആ പാൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ, ആ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ് പൊടി കുഴച്ചെടുക്കുന്നത്. അപ്പം ഇനി ഇതിലേക്ക് കുറേശ്ശെ ആയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ പൊടിയൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ 1 സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴേ. എന്നിട്ട് നോക്കിയിട്ട് വീണ്ടും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം കൈ ഉപയോഗിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പം ഞാനിനി കൈ ഉപയോഗിച്ചിട്ട് ഈ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ മാവ് ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം, എന്നാലേ നമ്മളെ റൊട്ടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ മാവ് ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് 1/2 മണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഷവർമയിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത പീസ് ചിക്കൻ വേണം എടുക്കാനായിട്ട്. ഇനി അതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 1/8 അല്ലി വെളുത്തുള്ളി ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതും അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 വലിയ ചെറുനാരങ്ങയുടെ നീരും മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുരു മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1 ചെറിയ പീസ് പട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 3 ഏലക്കായ തൊലി മാറ്റിയിട്ട് അതിനെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ 4 കറാമ്പൂ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ തന്നെ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവൊന്നും ആക്കണ്ട, 2 1 ടീസ്പൂൺ വീതം ചേർത്താൽ മതി. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി ക്ലീൻ ചെയ്ത് വെള്ളം മാറ്റിയിട്ടുള്ള ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കിയിട്ട് ചിക്കനിലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 1/2 മണിക്കൂർ വെച്ച ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ട് 1/2 മണിക്കൂർ വെക്കാം. അപ്പം ഇനി ചിക്കൻ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് റൊട്ടി റെഡിയാക്കി എടുക്കാം. നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മാവ് നന്നായിട്ട് ഒന്നുകൂടെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് വലുപ്പത്തിൽ കുറച്ച് ഉരുളകളാക്കി എടുക്കാം മാവ്. ഈ 1 വലുപ്പത്തിൽ വേണം എടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തി മാവിനേക്കാൾ കുറച്ച് വലുപ്പത്തിൽ എടുക്കണം, നമ്മൾ റൊട്ടിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതൊന്ന് റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ മാവ് പരത്തിയെടുക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള കുറച്ച് മൈദപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം, എന്നിട്ട് വേണം പരത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മാവിൻ്റെ എല്ലാ സൈഡിലേക്കും ആക്കി കൊടുത്ത ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കാം, നന്നായിട്ട് കനം കുറച്ച് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുക. പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം, എന്നിട്ട് ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കാം.
അങ്ങനെ ഈ റൊട്ടി ഇതാ നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയാൽ അറിയാൻ പറ്റും, അത്രയും തിന്നായിട്ട് വേണം റൊട്ടി പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ റൊട്ടിയൊക്കെ പരത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ പരത്തിയ പാടേൻ്റെ അത് ചുട്ടെടുക്കുക, ഓരോന്ന് വീതം പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കുക. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തി വെക്കുന്ന പോലെ പരത്തി വെക്കരുത്, നമ്മൾ ഒരെണ്ണം പരത്തിയിട്ട് അത് ചുട്ടിട്ട് അടുത്തത് പരത്തിയെടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ റൊട്ടി ചുട്ടെടുക്കാനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഈ പാനിലേക്ക് നമുക്ക് പരത്തി വെച്ച ഒരു റൊട്ടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് വലിയ പാൻ തന്നെ എടുക്കണത് റെഡിയാക്കാനായിട്ട്. അങ്ങനെ ഞാൻ റൊട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇതുപോലെ ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് വീണ്ടും ഒന്ന് ഇങ്ങനെ പൊള്ളച്ച് വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് മൊരീച്ചൊന്നും എടുക്കണ്ട, ഈ ഒരു കളറിൽ തന്നെ എടുത്താൽ മതി. ഇനി വീണ്ടും ഞാൻ ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പൊള്ളച്ച് വരും. ഈ സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റാം. ഇപ്പോൾ റൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള റൊട്ടി ഇതുപോലെ തന്നെ പരത്തിയിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പരത്തിയ പോലെ തന്നെ കുറച്ച് മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിക്കാനും കുറച്ച് പരത്തിയെടുക്കാം. അങ്ങനെ ഇതും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ബാക്കിയുള്ളതും പരത്തിയിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നന്നായിട്ട് കനം കുറച്ച് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ നേരത്തെ റൊട്ടി ചുട്ട പോലെ തന്നെ ഞാനിതും ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള റൊട്ടികളെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ റൊട്ടി ചുട്ടെടുത്തത് നന്നായിട്ട് അടച്ച് വെക്കണം ഒരു കാസറോളിൽ, ചൂട് പോവാതെ. എന്നാലും അത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പം അത് നമ്മൾ ഓരോ റൊട്ടി ചുട്ടതും നന്നായിട്ട് തന്നെ അടച്ച് വെക്കണം, ഒരു കാസറോളിൽ അടച്ച് വെക്കണം. അങ്ങനെ ഞാൻ എല്ലാ റൊട്ടിയും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് റൊട്ടി. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണല്ലോ മാവ് കുഴച്ചെടുത്തത്. അപ്പോൾ ഇനി റൊട്ടിയെല്ലാം മാറ്റി വെച്ച ശേഷം നമുക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഫ്രോസൺ ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം അതൊന്ന് ചുടുവെള്ളത്തിൽ ഒരു 2 മിനിറ്റ് തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് അത് മാറ്റിയിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഇട്ട് വെച്ച ശേഷം അത് നന്നായിട്ടൊരു തുണി ഉപയോഗിച്ചിട്ട് അതിൽ വെള്ളമൊക്കെ കളഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 1/2 മണിക്കൂർ ഒന്ന് ഫ്രീസറിൽ ഒന്ന് തണുപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഇതുപോലെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രോസൺ ആയിട്ടുള്ളതിനുള്ള കാരണമാണ് ഞാനിപ്പോൾ അതെടുത്തത്. അപ്പോൾ ഞാൻ ഈ പൊട്ടാറ്റോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രൈ ആക്കിയ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഞാനൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്യാനാണ് ഇത്രയധികം എണ്ണ എടുത്തത്. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ എല്ലാ ചിക്കനും എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് 2 സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിട്ട ചിക്കൻ്റെ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഞാനിതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ചിക്കന്. അപ്പോൾ നമുക്കിതൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും ഇതുപോലെ തന്നെ ഒന്ന് മൊരിച്ചെടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ ഇതാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാക്കി എടുത്താൽ മതി. ഇനി ഞാനിതെല്ലാം എണ്ണയിൽ നിന്ന് മാറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്തത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിത് ഇതുപോലെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ റെഡിയാക്കി വെച്ച ഫ്രഞ്ച് ഫ്രൈസും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കുക്കുംബർ അതുപോലെ ക്യാരറ്റൊക്കെ ഒന്ന് ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്കിവിടെ വേടിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒരു കുക്കുംബർ ഒരു ക്യാരറ്റ് എത്ര വേണ്ടത് അതിനനുസരിച്ച് എടുത്തിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 1/2 മണിക്കൂർ വെച്ച ശേഷം എടുത്താൽ മതി. ഞാനിപ്പോൾ വേടിച്ചതായ കാരണം എല്ലാം മിക്സായിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഗാർലിക് ഫ്ലേവർ ആയിട്ടുള്ള മയണസ് ആണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേ ഒരുപാട് ഇട്ടിട്ടുണ്ട്. നമ്മൾ സാൻഡ്വിച്ചിൻ്റെ റെസിപ്പീസിലൊക്കെ നമ്മൾ മയണസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് കൂടേണ്ടതെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ മയണസിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ മയണസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ഷവർമയുടെ ഉള്ളിൽ വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഇനി നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച റൊട്ടി ഉണ്ടല്ലോ അതിത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് കുറച്ച് മയണൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് മയണൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. ഫില്ലിംഗ് ഒക്കെ നമുക്ക് എത്ര വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറക്കുമൊക്കെ ചെയ്യാം. അപ്പം ഞാൻ കുറച്ചധികം ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈസും അത്യാവശ്യത്തിന് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുക്കുംബർ, ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ടല്ലോ ഉപ്പിലിട്ടത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിലിട്ടത് നമ്മൾ കട്ട് ചെയ്തതാണല്ലോ. അപ്പോൾ ഒരു അഞ്ചാറ് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണ്ട വെച്ചാൽ ഇട്ട് കൊടുക്കാം. പിന്നെ വീണ്ടും കുറച്ചുകൂടെ മയണൈസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് റോളാക്കിയെടുക്കാം. അപ്പോൾ റോളാക്കി എടുക്കുമ്പോൾ ഇതുപോലെ രണ്ട് സൈഡും ആദ്യം ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ മടക്കിയ ശേഷം വീണ്ടും ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഈ റൊട്ടി ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോളാക്കി എടുത്താൽ മതി. നമ്മൾ റൊട്ടി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന കാരണം ഒട്ടും വിട്ടൊന്നും പോവില്ല. ഇതുപോലെ നന്നായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും, റോൾ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ ഇതുപോലെ കാണിച്ചു തരാം. അങ്ങനെ അടുത്തൊരു റൊട്ടി എടുത്തിട്ടുണ്ട്. റൊട്ടി ഇതുപോലെ ഒന്ന് പിടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും എത്ര സോഫ്റ്റാന്നുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വീണ്ടും മയണൈസ് ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചിക്കന്, ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വെച്ചിട്ട് റോളാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ എല്ലാം ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ റോളാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ പേപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല റോളാക്കിയെടുക്കാൻ, അല്ലാതെ തന്നെ അത് നല്ല കറക്റ്റായിട്ട് ഇരുന്നോളൂ. നമ്മളെ റൊട്ടി നല്ല സോഫ്റ്റാണ്. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ടോസ്റ്ററിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാനിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഞാൻ കുറച്ച് മയണൈസും അതുപോലെ കുറച്ച് ടൊമാറ്റോ സോസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ കുബൂസിൽ ഉണ്ടാക്കുന്ന ഷവർമേനേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.